അവന്റെ ഈ രാത്രികാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. നിഴൽ പോലുള്ളൊരു ജീവിതരൂപം നീളുകയില്ല വാരിധിയിൽ. നിഴൽ പോലുള്ളൊരു ജീവിതരൂപം നീളുകയില്ല വാരിധിയിൽ. ദുഃഖം ചഞ്ചലം ഏറി വരുമ്പോൾ നീയല്ലാതെ വഴിയേത്. ദുഃഖം ചഞ്ചലം ഏറി വരുമ്പോൾ നീയല്ലാതെ വഴിയേത്, വഴിയേത്. നിൻ സന്നിധിയിൽ ഭാരങ്ങൾ വയ്ക്കാൻ എൻ ഹൃദയത്തിൻ വാഞ്ചയിതേ. നിൻ സന്നിധിയിൽ ഭാരങ്ങൾ വയ്ക്കാൻ എൻ ഹൃദയത്തിൻ വാഞ്ചയിതേ. മാന്നീർത്തോടിനായി കാംക്ഷിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നൊമ്പരങ്ങൾ. മാന്നീർത്തോടിനായി കാംക്ഷിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നൊമ്പരങ്ങൾ. നിൻ സന്നിധിയിൽ ഭാരങ്ങൾ വയ്ക്കാൻ എൻ ഹൃദയത്തിൻ വാഞ്ചയിതേ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നല്ല രാത്രിയുടെ സമയത്തിനായി വീണ്ടും ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പകൽക്കാലം കൂടി, ഒരാഴ്ച കൂടെ അവിടെ ഞങ്ങളുടെ ജീവിതമായി നൽകി തന്നല്ലോ. അവിടെ ഞങ്ങളെ പരിപാലിച്ച വിധങ്ങൾക്കായി സ്തോത്രം. ഞങ്ങളുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, ഞങ്ങളുടെ കാലിനെ വീഴ്ചയിൽ നിന്നും, ഞങ്ങളെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച് ഈ രാത്രികാലം ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അങ്ങയുടെ സന്നിധാനത്തിൽ ഒരുമിച്ച് കൂടുവാൻ സ്വർഗം ഞങ്ങളുടെ മേൽ കാണിച്ച കരുണയ്ക്കായി സ്തോത്രം. അവിടെ തന്നിരിക്കുന്ന ആരോഗ്യത്തിനായി സ്തോത്രം, തന്നിരിക്കുന്ന സമാധാനത്തിനായി സ്തോത്രം, തന്നിരിക്കുന്ന പ്രത്യാശയ്ക്കായി സ്തോത്രം. ഇന്ദ്രാത്രി കാലം കർത്താവേ, അങ്ങയുടെ മന്ദമായ ശബ്ദം ഞങ്ങളുടെ കാതുകളിൽ അവിടുന്ന് കേൾപ്പിക്കണമേ. അത് നമുക്ക് കുളിർമ നൽകുന്നതായി തീരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രത്യാശ പുതുക്കപ്പെടുന്നതാക്കി തീരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ശരീരാത്മദേഹികൾ ബലം പ്രാപിക്കുവാൻ സംഗതിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ദ്രാത്രി കാലം കൂട്ടിവരുത്തി അങ്ങയുടെ ജനത്തിനായി സ്തോത്രം. ലീഡി എന്ന പ്രിയാനുമാമിക്കായി ദൈവദിനുമായി സഹായിക്കുന്ന കുഞ്ഞുമോൾ കൃഷ്ണനായി പ്രാർത്ഥിക്കുന്നു. അടിയന്റെ നാവോട് കൂടിയിരിക്കണമേ. കൃപയുടെ മറവിൽ സൂക്ഷിക്കണം. ഞങ്ങൾക്കായി ജീവൻ തന്ന യേശു തമ്പുരാന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദൈവമുണ്ടായി കേൾക്കുമാറാകണമേ. ആമേൻ. സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. വീണ്ടും പതിവുപോലെ നമുക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗത്ത് നിന്ന് ഈ ലൈനിലൂടെ ഒരുമിച്ച് ദൈവത്തിന്റെ വചനം ചിന്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം ഒരു അവകാശങ്ങൾക്കായി സ്തോത്രം. ഈ പ്രയറിനെ കർത്താവിത്രത്തോളം മാനിച്ചു വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അനേകം ജീവിതങ്ങൾക്ക് ഇത് വിടുതലിനും കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിനും സ്വർഗരാജ്യത്തിന്റെ വ്യാപ്തിക്കും ഇതിടയായിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ കാണുമ്പോൾ ദൈവത്തിന് അധികം നന്ദി അർപ്പിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ രാത്രികാലം ദൈവത്തിന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ആയിരിക്കാൻ നമ്മെ തന്നെ ദൈവകരണം ഭരമേൽപ്പിക്കാം. കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാത്രികാലം നമ്മൾ ഒരുമിച്ച് വീണ്ടും ദൈവവചന ചിന്തയിലേക്ക് കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഹൃദ്യമായി ഇടപെടണമേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഞാൻ കേട്ട വാർത്ത ശരിയാണെങ്കിൽ, ഒരു വാർത്ത ഞാൻ കേട്ടത്, നമ്മളൊക്കെ അറിയുന്ന പോലെ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഗൾഫിലും
ഈ രാജ്യത്തും അതുപോലെ മറ്റ് ചില രാജ്യങ്ങളിലുമൊക്കെ ബ്രാഞ്ചസ് ഉള്ളതായ ഹെവൻലി ഫീസ്റ്റ് എന്ന് പറയുന്ന സംഘടന, അല്ലെങ്കിൽ തങ്കുപ്പറിന്റെ കൂട്ടായ്മ, അവർ മാർച്ച് മാസത്തിൽ മർത്തോമാ സഭയിലേക്ക് മടങ്ങിപ്പോകുന്നു എന്ന ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. അദ്ദേഹം മർത്തോമാ സഭയിൽ നിന്ന് കടന്നു വന്ന് പെന്തക്കോസ്തിലാണ് എന്ന വ്യാജേന ഈ കാലം മുഴുവൻ അനേകരെ പറ്റിച്ച് ദൈവവചനത്തിന് വിരുദ്ധമായ അനേകം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കോടികൾ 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 സമ്പാദിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ ധാരാളം കോടികൾ വരുമാനമുള്ള ഓരോ, നമുക്കറിയാം അവരുടെ ഓരോ ആഴ്ചയിൽ അവരുടെ കോട്ടയത്തെ ആ ഒറ്റ കോൺഗ്രിഗേഷനിൽ മാത്രം ലക്ഷങ്ങളാണ് തിരുവത്താഴം കാണിക്ക വീഴുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി പെന്തക്കോസ്തിലാണെന്ന വ്യാജേന കടന്നു വന്ന് പ്രവർത്തിച്ചു. നമ്മുടെ വചന ഭാഷയിൽ പറഞ്ഞാൽ കുഞ്ഞാടിന്റെ വേഷം ധരിച്ച ചെന്നായ്ക്കളുടെ രൂപത്തിൽ കടന്നു വന്ന് ആത്മാക്കളെ തെറ്റിച്ചു കളയുന്ന പലരുടെ കൂട്ടത്തിൽ ശക്തിയോടെ മുന്നോട്ട് വന്ന് അനേകരെ തന്റെ പിൻപിൽ അണിനിരത്തി കടന്നു വന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. അതുപോലെ നമ്മൾ നേരത്തെ കണ്ടു സജിത്ത് എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി കണ്ണൂര്, അതും ഇതുപോലെ കടന്നു വന്ന് പെന്തക്കോസ് ആണെന്ന് പറഞ്ഞ് കുറെ നാൾ പ്രസംഗിച്ചു നടന്നു. എന്നിട്ട് ഒറ്റയ്ക്കുള്ള പ്രവർത്തനവുമായി നടന്ന് ഒരു ആ വ്യക്തിയും തിരികെ പോയി കത്തോലിക്കയിലേക്ക് പോയി. അതുപോലെ പലര് വന്ന് ഈ കൂട്ടത്തിൽ പെന്തക്കോസ്തിൽ എന്ന വ്യാജേനെ കടന്നു വന്ന് ധാരാളം സമ്പാദിച്ച് അവസാനം ഈ ആടുകളെയൊക്കെ വല്ലാത്ത ഒരു പരുവത്തിലാക്കി കടന്നുപോയ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുന്നു കാണുന്നു. ഇപ്പോഴെങ്കിലും ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നത് ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കും. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ മുമ്പോട്ട് നമ്മൾ ഇനി അത് ചിന്തിക്കും. നീ ഉണരാതിരുന്നാൽ കള്ളനെ പോലെ വരും, ഏത് നാഴികയ്ക്ക് നിന്റെ മേൽ വരും എന്ന് നീ അറിയില്ല. അതിന് ദൈവം ഇനിയെങ്കിലും യഥാർത്ഥത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള വീണ്ടും ജന്മം പ്രാപിച്ച് കടന്നു വരുന്ന ജനത്തെ തെറ്റിച്ചു കളയുന്ന ചെന്നായ്ക്കളുടെ സ്വഭാവമുള്ള ഇവരെ തിരിച്ചറിയുവാൻ ദൈവജനത്തിന് ഇടയായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ വിഷയം അങ്ങനെ ഞാനങ്ങ് വിടുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിന്റെ ആരംഭം തുടങ്ങി വേദപുസ്തകത്തിലെ ഏറ്റവും അവസാനത്തെ ഗ്രന്ഥമായ, അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ പ്രവചന ഗ്രന്ഥമായ വെളിപ്പാട് പുസ്തകം നമ്മൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവചന ആത്മാവിൽ സഭയിൽ സംഭവിക്കുന്ന ആത്മീക വ്യതിയാനങ്ങളെ യേശുക്രിസ്തു മുൻപ് കൂട്ടി പറഞ്ഞിരിക്കുന്ന വേദവാക്യങ്ങളാണ് ഈ ഏഴ് സഭകൾക്ക് നൽകിയിരിക്കുന്ന ദൂതുകൾ. ആ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. 1-2 അധ്യായങ്ങളാണ് നമ്മൾ ഇതുവരെ ചിന്തിച്ചത്. ഈ വെളിപ്പാട് പുസ്തകത്തിലെ ഇനി നമ്മൾ അടുത്ത അധ്യായത്തിലേക്ക് കടക്കുകയാണ്, 3-ാം അധ്യായം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ ആദ്യത്തെ 6 വാക്യങ്ങൾ വായിച്ചുകൊണ്ട് സർദീസിലെ സഭയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം എന്ന് കരുതുകയാണ്. നമുക്ക് ആ വേദഭാഗം വായിക്കാം. സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിന്റെ 7 ആത്മാവും 7 നക്ഷത്രവും ഉള്ളവൻ അള്ളിച്ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവൻ എന്ന നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക, ഞാൻ നിന്റെ പ്രവൃത്തി എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണതയുള്ളതായി കണ്ടില്ല. ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് ഓർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് നാഴികയ്ക്ക് നിന്റെ മേൽ വരും എന്ന് നീ അറിയുമില്ല. എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്.
അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചും കൊണ്ട് എന്നോടുകൂടെ നടക്കും. ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും. അവന്റെ പേര് ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ എന്റെ പിതാവിന്റെ സന്നിധിയിലും അവന്റെ ദൂതന്മാരുടെ മുമ്പിലും അവന്റെ പേര് ഏറ്റുപറയും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആമേൻ. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമ്മൾ ഈ വെളിപ്പാട് പുസ്തകം നമ്മൾ പഠിക്കുമ്പോ, അല്ലെങ്കിൽ പ്രവചന ഗ്രന്ഥങ്ങൾ, വെളിപ്പാട് പുസ്തകം, ദാനിയേൽ പ്രവചനം തുടങ്ങിയുള്ള ഭാവികാല വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പ്രവചന ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോ ഇടയ്ക്ക് മിസ്സാകാതിരിക്കാൻ പരിശ്രമിക്കണം. കാരണം അതിന്റെ ആ കണ്ടിന്യൂവിറ്റി, അതിന്റെ ഫ്ലോ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആദ്യോടന്തം നമ്മളത് ശ്രദ്ധിച്ചാലേ നമുക്കത് വ്യക്തമാകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാനതൊന്ന് ഓർപ്പിച്ചു എന്ന് മാത്രം. ഇവിടെ നമ്മൾ സഭയ്ക്കെഴുതിയ ദൂതുകളിലെ അടുത്ത സഭയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. സർദീസിലെ സഭ, ഈ കാലയളവ് പ്രവചന ആത്മാവിൽ ചരിത്രപരമായി നമ്മൾ പഠിക്കുമ്പോൾ അത് ഏകദേശം 1517 മുതൽ ഉള്ളതായ ചരിത്രമാണെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ ഇന്നായിരിക്കുന്ന 2023 എന്ന് പറയുന്നതിന്റെ തൊട്ട് കുറെ വർഷങ്ങൾക്ക് മുമ്പ് വന്ന 1517 മുതലുള്ളതായ ചരിത്രം. അന്ധകാരയുഗത്തിൽ നിന്ന് സഭയ്ക്കൊരു വ്യത്യാസം വന്നത് ഈ ദൂത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. കാരണം കർത്താവും ഇതിനു മുൻപുള്ള തുയഥൈര സഭയോട് പറഞ്ഞപ്പോ ആ സഭയെക്കുറിച്ച് ധാരാളം തെറ്റുകളെ കുറിച്ച്, തിരുത്തുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരോട് പറയുകയുണ്ടായി. എന്നാൽ ആ വിധത്തിലുള്ള വലിയ തെറ്റുകളെക്കുറിച്ച് ഇവിടെ ഓർപ്പിക്കാതെ അവർ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എന്തെന്ന് ഓർത്തുകൊള്ളുവാൻ പറയുമ്പോ ആ തുയഥൈര കാലയളവിന്റെ ശേഷം അവർക്കൊരു വ്യത്യാസമുണ്ടായി. അവരെന്തോ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തു. തുയഥൈര സഭയ്ക്ക് പ്രാപിക്കാനും കേൾക്കാനും കഴിയാതിരുന്ന എന്തോ ചില കാര്യങ്ങൾ ഈ സഭയ്ക്ക് പ്രാപിക്കാനും കേൾക്കാനും കഴിയും. അതുകൊണ്ട് കർത്താവ് അവരോട് പറയുക, അത് നീ സൂക്ഷിച്ചു കൊള്ളണം. അത് കർത്താവ് സർദീസിലെ സഭയുടെ ദൂത് എഴുതുന്നതായി നമ്മൾ കാണുകയാണ് ഇവിടെ. നമ്മൾ ഈ കാലഘട്ടത്തെ കുറിച്ച് ഗൗരവപൂർണമായ ഒരു പഠനമാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് പലരും ധരിക്കുന്നത് പോലെ നവോത്ഥാനത്തിന്റെ അല്ലെങ്കിൽ റിഫോർമേഷൻ പീരീഡിന്റെ ചരിത്രമല്ല. അങ്ങനെ ചിന്തിക്കുന്ന പലരും ഈ റിഫോർമേഷൻ പീരീഡ് കഴിഞ്ഞ് സഭകൾ ഒരു നാമമാത്രമായ അവസ്ഥയിലേക്ക് വീണ്ടും തിരിഞ്ഞുപോയ ഒരു സന്ദർഭം ചരിത്രത്തിലുണ്ട്. മറ്റൊരു വിധത്തിൽ അതിനെ നമ്മൾ എടുത്തിട്ടാൽ അല്ലെങ്കിൽ ചിന്തിച്ചാൽ ഇന്നത്തെ നാമധേയ പ്രോട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളുടെ ആവിർഭാവം ഈ ഭാഗത്തുകൂടെ കാണാനായി നമുക്ക് സാധിക്കുന്നുണ്ട്. ആ കാലയളവിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അവർ ജീവനുള്ളവനെന്ന് പേരുണ്ട്, എങ്കിലും മരിച്ചവനായി മാറി. നമ്മൾ കണ്ടു കത്തോലിക്ക യൂണിവേഴ്സൽ ചർച്ചിൽ നിന്ന് അവർ പുറത്തു വന്നു, സഭയോട് പ്രോട്ടസ്റ്റ് ചെയ്ത് അവർ പുറത്തു വന്നു. അതുകൊണ്ടാണ് പ്രോട്ടസ്റ്റന്റ് സഭ എന്ന് പേര് വന്നത്. സഭയോട് പ്രോട്ടസ്റ്റ് എന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയോട്, അതുവരെ ഉണ്ടായിരുന്ന സഭയോട്. എന്നാൽ അത് അവരിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ഇവിടെ രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് നിന്റെ പ്രവൃത്തി എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. നോക്കണേ, ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരോടുള്ള ബന്ധത്തിൽ ആ ദൂത് കർത്താവ് കൊടുക്കുകയാണ്. ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് നോക്കണം. ചരിത്രത്തിൽ ഏറ്റവും അനർഹമായ ഒരു ദിവസമാണ്
1517 ഒക്ടോബർ മാസം 31st. ചരിത്രത്തിലെ അനർഹമായ ഒരു ദിവസം 1517 ഒക്ടോബർ 31. അന്നാണ് മാർട്ടിൻ ലൂതർ ജർമ്മനിയിലെ വിറ്റൻബർഗ് എന്ന സ്ഥലത്തുള്ള കാത്തലിക് ചർച്ചായ ഓൾ സെയിന്റ്സ് ചർച്ചിന്റെ വാതിലിൽ 95 തിസീസ് അല്ലെങ്കിൽ റെവല്യൂഷണറി ഒപ്പീനിയൻസ് എഴുതിയ പേപ്പർ ആണിയടിച്ചു വെച്ച ദിവസമാണത്. അന്ധകാരയുഗത്തിൽ കിടന്ന സഭ സാമാന്യ ജനത്തിന് വേദപുസ്തകം വായിക്കുവാൻ വിലക്കിയിരുന്ന സഭ, ആ സഭാ കാലയളവിലാണ് മാർട്ടിൻ ലൂതർ എന്ന ജർമ്മൻ പുരോഹിതൻ, സ്കോളറായ വ്യക്തി, വിശ്വാസത്താലുള്ള നീതീകരണം വചനത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവ് തന്നോട് കൃപ കാണിച്ചത്. ഈ വിശ്വാസത്താലുള്ള നീതീകരണം മാർട്ടിൻ ലൂതർ മനസ്സിലാക്കി. അങ്ങനെ താൻ രക്ഷിക്കപ്പെട്ടു. താൻ ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്ന സമയത്താണ് താൻ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെടുന്നത്. ഇവിടെ താൻ വിശ്വാസത്താലുള്ള നീതീകരണം എന്ന വചനം താൻ ഗ്രഹിച്ചപ്പോൾ താൻ രക്ഷിക്കപ്പെടുകയാണ്. പുരോഹിതനായിരുന്ന വ്യക്തി താൻ രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞപ്പോ ഈ കത്തോലിസത്തിന് എതിരായി 95 തിസീസ് എഴുതി റോമൻ കത്തോലിക്ക പള്ളിയുടെ പ്രവേശന കവാടത്തിലുള്ള മുൻവാതിലിൽ അടിച്ചു വെക്കുകയായിരുന്നു. അത് റോമൻ കത്തോലിക്ക ചർച്ചിന്റെ അടിത്തറ കുലുക്കുന്ന ഒരു സംഭവമായി മാറി. ആ സന്ദർഭത്തിൽ തന്നെയാണ് അവിടെ പാപമോചന ചീട്ട് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭമാണിത്. ഇന്നലെ ചെയ്ത പാപത്തിന് ഓരോ പാപത്തിനും അതിന് പണം കണക്കാക്കി ലിസ്റ്റ് ഉണ്ടാക്കി ഇന്നലെ വരെ ചെയ്ത പാപത്തിന് നമുക്ക് പണമടച്ച് പാപത്തിൽ നിന്നും മോചനം കിട്ടാം. ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിന് നമുക്ക് പണമടച്ച് മോചനം കിട്ടാം. ഇനി നാളെയും ഭാവിയിലും ചെയ്യുവാൻ പോകുന്ന പാപത്തിനും ഇന്നേ പണമടച്ച് ആ പാപമോചന ചീട്ട് വാങ്ങാം. അങ്ങനെ വാങ്ങിയാൽ പാപത്തിന് ക്ഷമാപണം കിട്ടി എന്ന് റോമൻ കത്തോലിക്ക സഭ പഠിപ്പിച്ചു. ഇതാണ് പാപമോചന ചീട്ട്. ഈ റോമിലെ സെന്റ് പീറ്റേഴ്സ് ചർച്ച് പണിയുന്നതിനായി പോപ്പിന്റെ പ്രതിനിധികൾ ഈ പാപമോചന ചീട്ട് അടിച്ചിറക്കുകയാണ്. കാരണം ഇഷ്ടം പോലെ പണം കളക്ട് ചെയ്യണം. സകല മനുഷ്യരെ നമുക്കറിയാം, രക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ ജീവിതത്തിൽ പോലും പാപം കടന്നു വരാം. കാരണം പാപം വധിത്വസിക്കുന്ന ഒരു ശരീരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് വീണ്ടെടുപ്പ് കിട്ടിയിട്ടില്ല, ആത്മാവിന് മാത്രമാണ് വീണ്ടെടുപ്പ് പ്രാപിച്ചത്. നമ്മുടെ ശരീരത്തിന് വീണ്ടെടുപ്പ് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ രോഗങ്ങളും മരണവും ഒക്കെ കടന്നു വരുന്നത്. നമ്മുടെ ശരീരം മറ്റൊരു ശരീരമായി രൂപാന്തരപ്പെടുന്നത് വരെ നമ്മുടെ ശരീരത്തിന് പാപബന്ധിതമായ ഒരു ശരീരമാണ്. അതുകൊണ്ട് ഇവര് ചിന്തിച്ച് പാപമോചന ചീട്ടിറക്കിയാൽ കോടിക്കണക്കിന് ഡോളർ ഈസി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. പാപത്തിന്റെ ക്ഷമാപണം ഇവ വില കൊടുത്തു വാങ്ങിക്കാനുള്ള ചീട്ടിറക്കി അത് ജനത്തിന് വിറ്റ് ഇഷ്ടം പോലെ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ മാർട്ടിൻ ലൂതർ ഈ വിഷയവുമായിട്ട് കടന്നു വന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ജനം അതിനോട് മറുക്കാൻ തുടങ്ങി. ഒരു കൂട്ടം ജനം അതിന് വിരോധമായി വരികയും ചെയ്ത സന്ദർഭത്തിലാണ് മാർട്ടിൻ ലൂതർ ഈ 95 തിസീസ് ജർമ്മനിയിലെ വിറ്റൻബർഗ് എന്ന സ്ഥലത്തുള്ള കാത്തലിക് ചർച്ചായ ഓൾ സെയിന്റ്സ് ചർച്ചിന്റെ വാതിലിൽ ആണി അടിച്ചു വെച്ചത്. അതൊരു അഗ്നിജ്വാല പോലെ കത്തി ജ്വലിച്ച് പ്രൊട്ടസ്റ്റന്റിസം എന്ന് പറയുന്ന ഒരു പുതിയ സിദ്ധാന്തം ലോകത്തിൽ
ആഗോളമായി ഉണ്ടാകുവാനിടയായി. അങ്ങനെ ഈ മാർട്ടിൻ ലൂതറിനാൽ സംഭവിച്ച ഏറ്റവും വലിയ കാര്യം മനുഷ്യന്റെ ആചാരങ്ങളും മനുഷ്യന്റെ അനുഷ്ഠാനങ്ങളും മാറി മനുഷ്യന്റെ ശ്രദ്ധ അതുവരെ അവർക്ക് ലഭിക്കാതിരുന്ന തിരുവചനത്തിലേക്ക് മാറുവാൻ തുടങ്ങി. അതിന് മനുഷ്യരിൽ കാരണക്കാരനായി ലൂതർ മാറി എന്നുള്ളതാണ്. കാരണം ആ കാലം വരെ റോമൻ കത്തോലിക്ക സഭ ദൈവവചനം അൽമായന്റെ കയ്യിൽ എത്താതിരിക്കാൻ വേണ്ട നിയമം പാസാക്കി വെച്ച സഭയാണ്. അവര് പറഞ്ഞു, വേദപുസ്തകം അൽമായന് വായിക്കാനുള്ളതല്ല, ഇത് പുരോഹിതന് മാത്രമേ വായിക്കാനും അതിനെ വ്യാഖ്യാനിക്കാനും പാടുള്ളൂ എന്ന് പറഞ്ഞ് ആരെങ്കിലും ഈ വേദപുസ്തകം വാങ്ങാൻ ഒരുമ്പെട്ടാൽ കത്തോലിക്ക സഭ അതിനെതിരായി അവരുടെ മേൽ അതിനുവേണ്ടിയുള്ള വിധികൾ പ്രസ്താവിക്കുന്ന കാലമാണ്. പിന്നീട് എല്ലാ സഭകളെയും എടുത്ത് നമ്മൾ പഠിച്ചു നോക്കിയാൽ അതിനൊക്കെ അടിത്തറ പാകിയത് മാർട്ടിൻ ലൂതറാണ് എന്ന് കാണാനായിട്ട് കഴിയും. അതായത് ഫോർമലിസത്തിൽ അഥവാ അനുഷ്ഠാനങ്ങളിൽ സഭ മുഴുകിയിരുന്ന് അവരുടെ മത നേതാക്കന്മാർ പറയുന്നത് മാത്രം വിശ്വസിച്ച് സാമാന്യ ജനത്തിന് ബൈബിൾ വായിക്കുവാൻ അനുവാദമില്ലാതിരുന്ന കാലത്ത് ജനത്തെ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് ഈ തിരുവചനത്തിലേക്ക് ദൈവവചനത്തിലേക്ക് ശ്രദ്ധ തിരിപ്പിക്കുവാൻ മാർട്ടിൻ ലൂതറിന് കഴിഞ്ഞു. അതൊരു വലിയ നവോത്ഥാനത്തിന്റെ തീ കൊളുത്താനിടയായി മാറി. മനുഷ്യൻ ഈ സന്ദർഭത്തിൽ വീണ്ടും ചോദിക്കാൻ തുടങ്ങി, വചനം എന്തു പറയുന്നു, വചനം എന്തു പറയുന്നു എന്ന് ജനം ചിന്തിക്കാൻ തുടങ്ങിയ കാലം. 1229 തുടങ്ങി സഭാമണ്ഡലങ്ങളിൽ അങ്ങനെ ഒരു ശബ്ദം ആരും കേട്ടിരുന്നില്ല. സഭ ജനത്തെ അടക്കി ഭരിച്ചിരുന്ന കാലം. 1229 തുടങ്ങി സാമാന്യ ജനത്തിന് വേദപുസ്തകം വായിക്കുവാൻ അനുവാദമില്ലാതിരുന്ന കാലം. എന്നാൽ 1517 മാർട്ടിൻ ലൂതറിന്റെ വലിയ ശ്രമമാണ് ജനത്തെ ദൈവവചനത്തിലേക്ക് ശ്രദ്ധ തിരിക്കുവാനും. എന്താണ് വചനം, അല്ലെങ്കിൽ എന്താണ് തിരുവചനം, ഈ വിഷയത്തിന്റെ മേൽ പറയുന്നതെന്ന് ഗ്രഹിക്കുവാനും മാർട്ടിൻ ലൂതറിന്റെ ഈ ശ്രമം സഹായിച്ചു. എന്നാൽ ഈ സന്ദർഭത്തിൽ മറ്റൊരു കാര്യം കൂടെ നടന്നു. ഈ പ്രസംഗങ്ങൾ ദൈവവചന പഠനത്തിന് സഹായിച്ച മറ്റൊരു കാര്യം പ്രിന്റിംഗ് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അന്ന് വരെ ലോകത്തിൽ പ്രസ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല. നമുക്കറിയാം ഇതെല്ലാം കണ്ടുപിടുത്തങ്ങളാണ്. അതുവരെ മനുഷ്യൻ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ താളിയോലകളിൽ എഴുതി വെക്കുന്ന പരുവത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇതേ സമയം പ്രിന്റിംഗ് കണ്ടുപിടിക്കുന്നത്. 1452 ജോഹന്നാസ് ഗുട്ടൻബർഗ് എന്ന് പറയുന്ന വ്യക്തി ആദ്യത്തെ ബൈബിൾ പ്രിന്റ് ചെയ്യുകയാണ്. ആ സമയത്ത് ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നോക്കിക്കേ, പ്രിന്റിംഗും പ്രീച്ചിങ്ങും ഒരേ കാലഘട്ടത്തിൽ കടന്നു വരുന്നു എന്നുള്ളതാണ്. സാമാന്യ ജനത്തിന് വേദപുസ്തകം ലഭ്യമാകാൻ തുടങ്ങിയ ഒരു സമയം. പുരോഹിതന്മാരുടെ കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിന്ന വേദപുസ്തകം സാമാന്യ ജനത്തിന്റെ കരങ്ങളിൽ പ്രിന്റ് ചെയ്ത് ലഭിക്കാനും വിശ്വാസത്താലുള്ള നീതീകരണം എന്ന കാര്യം പ്രസംഗിച്ചു തുടങ്ങുകയും, അതായത് സഭ പറയുന്നത് തെറ്റാണെന്നും ബൈബിൾ അതിന് എന്തു പറയുന്നു എന്ന് ജനത്തിന് ചിന്തിക്കുവാനും ജനത്തെ തിരിച്ചുകൊണ്ടുവന്ന കാലഘട്ടമായിരുന്നു നവോത്ഥാനത്തിന്റെ കാലഘട്ടം. നമ്മൾ ചരിത്രം നോക്കിയാൽ ചരിത്രത്തിൽ പ്രവചനപരമായി വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമായിരുന്നു ഇത്.
ആ വിധത്തിൽ വിശ്വാസത്താലാണ് നീതീകരണം എന്ന് മനസ്സിലാക്കി. അന്നത്തെ പ്രസംഗങ്ങൾ ഏറിയ പങ്കും അതിനുള്ള വിഷയമെന്ന് പറയുന്നത് വിശ്വാസത്താലുള്ള നീതീകരണം എന്നതായിരുന്നു. കാരണം മാർട്ടിൻ ലൂതർ തന്നെ ഈ വിഷയത്തിലാണ് രക്ഷിക്കപ്പെട്ട വ്യക്തിയായി താൻ രൂപാന്തരം പ്രാപിച്ചത്. അതുകൊണ്ട് താൻ ഇത് ധൈര്യത്തോടെ പ്രസംഗിക്കാനും ജനത്തെ അന്ന് വരെ ജനം പരിപാലിച്ചു പോന്ന ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്നും മാറി വിശ്വാസത്താൽ നീതീകരണം എന്ന സത്യം ജനത്തെ ബോധവാന്മാരാക്കി മാറ്റുവാൻ മാർട്ടിൻ ലൂതറിന് കഴിഞ്ഞതായ ഒരു കാലഘട്ടം. ഇന്നും നമുക്കറിയാം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ ക്രൈസ്തവർ എന്ന് അഭിമാനിക്കുന്നവർ ആചാര അനുഷ്ഠാനങ്ങളിൽ ഒതുങ്ങി വിശ്വാസത്താലുള്ള നീതീകരണം എന്താണെന്ന് പോലും അറിയുവാൻ നിവൃത്തിയില്ലാത്ത വിധത്തിൽ പൗരോഹിത്യ കൊടയുടെ കീഴിൽ ഇവർ നിലനിന്നു പോകുന്ന കാരണത്താൽ എന്താണ് ദൈവവചനം പറയുന്ന വിശ്വാസത്താലുള്ള നീതീകരണം എന്നറിയാൻ പാടില്ലാതെ അന്ധകാരത്തിൽ തപ്പിത്തടയുന്ന വലിയ ഒരു കൂട്ടം നമ്മുടെ ചുറ്റും ഇന്നുമുണ്ട്. ഈ കാലഘട്ടത്തിൽ അന്ന് ദൈവദാസന്മാരായ ഇറ്റലിയിൽ നിന്നുള്ള ജിറോലമ സവാനറോല, ഇംഗ്ലണ്ടിലുള്ള ജോൺ വൈക്ലിഫ്, മാക്സ് ടർണർ, വില്യം ടിൻഡേൽ, സ്കോട്ട്ലൻഡിലുള്ള ജോൺ നോക്സ്, ജർമ്മനിയിലെ മാർട്ടിൻ ലൂതർ, സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള ഹൾഡ്രിഡ്ജ് സ്വിംഗ്ലി, ഫ്രാൻസിൽ നിന്നുള്ള ജോൺ കാൽവിൻ, വില്യം ഫാരൽ തുടങ്ങി വളരെ പ്രഗത്ഭരായ ദൈവദാസന്മാർ ഈ വിഷയങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ തുടങ്ങിയ കാലം. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഈ ദൈവദാസന്മാർ ഈ വചനം പ്രസംഗിച്ച് ജനത്തെ ദൈവഭാഗത്തേക്ക് മടക്കിക്കൊണ്ടുവന്നെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ വചനം വിശ്വാസ നീതീകരണത്തിലൂടെ രക്ഷയെക്കുറിച്ച് ഇവരെ പഠിപ്പിച്ചു തുടങ്ങിയെങ്കിലും സഭയോടുള്ള ബന്ധത്തിൽ ഉപദേശങ്ങളോടുള്ള ബന്ധത്തിലൊന്നും ആ കാലങ്ങളിൽ പഠിപ്പിക്കാനായി ഇവർക്ക് സാധിച്ചില്ല. ആ കാലഘട്ടത്തിൽ ആ വിധത്തിൽ മനുഷ്യനെ മടക്കിക്കൊണ്ടുവരാനായി സാധിച്ചില്ല. ഉദാഹരണം നമ്മൾ നോക്കിയാൽ ഉദാഹരണമായി സ്ഥലം സഭ സ്വതന്ത്രമാണ്. സ്ഥലം സഭയുടെ ആരാധനയെ കുറിച്ചൊന്നും ഇവർക്ക് പഠിപ്പിക്കാൻ സാധിച്ചില്ല. അതിന്റെ ഫലമായി പണ്ടുണ്ടായിരുന്ന അതേ പാറ്റേണിൽ തന്നെ ഇവിടെയും ചില രീതികൾ ഉടലെടുക്കാൻ തുടങ്ങി. എന്നാൽ ഇതിന്റെ മധ്യത്തിൽ അങ്ങനെയല്ല എന്ന് പഠിപ്പിച്ച നടന്നിരുന്നവരുണ്ട്. അവരുടെ പേരുകൾ വളരെ ശ്രദ്ധേയമാണ്. വില്യം ഫാരൽ എന്ന ഫ്രഞ്ച് തിയോളജിയനൊക്കെ സ്ഥലം സഭയുടെ പരമാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ച് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തെങ്കിലും അവരുടെ ശബ്ദങ്ങൾ അധികം പേര് ശ്രദ്ധിച്ചില്ല. എന്നാൽ ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇവിടെ മറ്റൊരു സംഭവം കൂടെ നടന്നു. ഈ മാർട്ടിൻ ലൂതറിനെതിരായി വളരെ ശക്തമായി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പോപ്പിന്റെയും അതുപോലെ ഈ മതത്തിന്റെ അധികാരസ്ഥന്മാരുടെയും എതിർപ്പുകൾ മാർട്ടിൻ ലൂതറിന്റെ നേരെ ശക്തമായി കടന്നു വന്നു. നമ്മൾ കഴിഞ്ഞ സഭയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മൾ കണ്ടു രാജാക്കന്മാരെ പോലും നീക്കാനും രാജാക്കന്മാരെ വാഴിക്കാനും വളരെ അധികാരങ്ങൾ ലഭിച്ചവരായിരുന്നു ഈ പോപ്പുമാർ. ഇവരുടെ വലിയ എതിർപ്പ് മാർട്ടിൻ ലൂതറിനുണ്ടായപ്പോ ഈ വിധത്തിൽ പ്രൊട്ടസ്റ്റ് ചെയ്ത് പുറത്തു വന്ന സഭകൾ യുണൈറ്റ് ചെയ്യാൻ തുടങ്ങി. ലോകവ്യാപകമായി അതിനെ യുണൈറ്റ് ചെയ്ത് ഒരു ഓർഗനൈസേഷൻ പോലെ ഈ റോമൻ കത്തോലിക്ക സഭയോട് എതിർത്ത് നിൽക്കുവാൻ ഒരു സംഘടന പോലെ അതിനെ ആക്കിയെടുത്തു. അങ്ങനെ ഒരു സംഘടന ഉടലെടുക്കുക മാത്രമല്ല, മാർട്ടിൻ ലൂതറിന് വളരെ എതിർപ്പുകൾ വന്നപ്പോ
ജർമ്മനിയിലെ പ്രിൻസിന്റെയും രാഷ്ട്രത്തിന്റെയും പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി അവർ ശ്രമിച്ചു. ഈ മാർട്ടിൻ ലൂതറിനെ അന്ന് പ്രൊട്ടക്ട് ചെയ്തത് ജർമ്മൻ പ്രിൻസ് ആയിരുന്നു. കത്തോലിക്ക സഭയുടെ രോഷത്തിൽ നിന്ന് മാർട്ടിൻ ലൂതറിനെ രക്ഷിച്ച വ്യക്തിയായി ഫ്രെഡറിക് ദ വൈസ് ഓർമ്മിക്കപ്പെടുന്നുണ്ട്. ലൂഥർ അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നതായി അദ്ദേഹം കണ്ടു. അങ്ങനെ സ്റ്റേറ്റിന്റെ ഓർഡർ വാങ്ങി പ്രൊട്ടന്റിസം ഉടലെടുക്കുകയാണ്. അവർ വളരെ ഊന്നിപ്പറഞ്ഞ കാര്യമാണ് സോളാ സ്ക്രിപ്റ്റുറ. ഇതൊരു ലാറ്റിൻ വേർഡാണ്. സോളാ സ്ക്രിപ്റ്റുറ എന്ന് പറഞ്ഞാൽ ബൈ സ്ക്രിപ്ചർ എലോൺ, വചനം മാത്രം എന്നാണ് അതിന്റെ അർത്ഥം. ഇതാണ് അവർ ഊന്നിപ്പറഞ്ഞത്. ഇവിടെ ആരുടെയും അഭിപ്രായത്തിന് പ്രാധാന്യമില്ല. ആരുടെയും ജീവിതത്തിൽ അനുഭവിച്ച അനുഭവ ചരിത്രങ്ങൾക്ക് പ്രാധാന്യമില്ല. ഒറ്റക്കാര്യം വചനം മാത്രം, ബൈ സ്ക്രിപ്ചർ അലോൺ എന്ന് ഇവർ പ്രസംഗിക്കാൻ തുടങ്ങി. മാത്രമല്ലാതായി മാറി ഈ വചനത്തോടുകൂടെ സ്റ്റേറ്റിന്റെ പ്രൊട്ടക്ഷനും പ്രൊട്ടസ്റ്റന്റ് സഭകൾക്ക്, ഈ പറയപ്പെടുന്ന പ്രൊട്ടസ്റ്റന്റ് സഭകൾക്ക് ആവശ്യമായി വന്നു. അത് ചരിത്രത്തിലെ നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തു അവരോട് പറഞ്ഞ വാക്ക് ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. മൂന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ കർത്താവ് അവരോട് പറയുന്നത് ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയ ആ വാക്യം ഓരോ സഭയോടും ആവശ്യമുള്ള ദൂത് മാത്രമാണ് കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചിന്തിച്ച സഭകളിലൊക്കെ അത് നമുക്ക് വ്യക്തമായി മനസ്സിലായതാണ്. ഒരു സഭയ്ക്ക് കൊടുത്ത പറഞ്ഞ കാര്യമല്ല മറ്റൊരു സഭയോട് കർത്താവ് പറഞ്ഞത്. ഈ സഭയ്ക്ക് എന്ത് സംഭവിച്ചു? എന്തിനാ കർത്താവ് ഇങ്ങനെ പറഞ്ഞത്? നിനക്ക് ജീവനുള്ളവൻ എന്ന് പേരുണ്ട്, പക്ഷേ നീ മരിച്ചവനാ. നമ്മളത് താഴോട്ട് നമ്മൾ വായിക്കുമ്പോ ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നീ മരിച്ചവനാണ്. എന്നിട്ട് കർത്താവ് അവരോട് പറയുകയാണ്, ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എന്ത്, എങ്ങനെ എന്നോർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യണം. നോക്കണേ, ഇവിടെ അവർ കേട്ട വിശ്വാസ നീതീകരണമായിരുന്നു. ഇതാണ് അവർ കേട്ടത്. ഈ വിശ്വാസ നീതീകരണം കേട്ട ഈ സഭ കാലഘട്ടം അല്പം കഴിഞ്ഞപ്പോൾ രക്ഷിക്കപ്പെടാത്തവരെ കൊണ്ട് സഭ നിറയാൻ തുടങ്ങി. റോമൻ കത്തോലിസത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും രീതികളും സഭയെ ഭരിക്കുന്ന രീതികളുമൊക്കെ ഈ പ്രൊട്ടസ്റ്റന്റ് കൂട്ടത്തിലും അല്പകാലം കഴിഞ്ഞപ്പോ കടന്നു വരാൻ തുടങ്ങി. നമ്മൾ ഇന്ന് കാണുന്ന പോലെ യേശു ക്രിസ്തു അവരോട് പറയുകയാണ്, എന്റെ കയ്യിൽ ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവുമുണ്ട്. നമ്മൾ ഏഴ് നക്ഷത്രത്തെ കുറിച്ച് നമ്മൾ ഒന്നാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചതാണ്. അത് ദൈവത്തിന്റെ സഭയ്ക്ക് ദൂത് കൊടുക്കുന്നവരാണ്. ഏഴ് ആത്മാവ് ആത്മാവിന്റെ പൂർണതയെ കാണിക്കുകയാണ്. എന്നാൽ ഇവിടെ എന്തുകൊണ്ടാണ് കർത്താവ് ഇത് രണ്ടും എടുത്തു പറഞ്ഞത്? ഇത് രണ്ടും ഏഴ് ആത്മാക്കളും ഏഴ് നക്ഷത്രവും. ഏഴ് ആത്മാക്കൾ പരിശുദ്ധാത്മാവ്, ഏഴ് നക്ഷത്രങ്ങൾ ദൈവത്തിന്റെ ദൂതറിയിക്കുന്ന ദൈവദാസന്മാർ, അല്ലെങ്കിൽ വചനത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നവർ. അപ്പോ കർത്താവ് ഈ സഭയോട് പറയുന്നതും അവർക്കാവശ്യമായിരിക്കുന്നതും എന്താണെന്ന് നോക്കിയാൽ
ദൈവാത്മാവിനെയും ദൈവത്തിന്റെ വചനത്തെയുമാണ്. അതിനെന്താ കാരണം? നമുക്കറിയാം വീണ്ടും ജനനം സംഭവിക്കുന്നത് ഈ രണ്ട് വസ്തുതകൾ കൊണ്ടാണ്. അത് വളരെ ശ്രദ്ധേയമാണ്. ഈ സഭയ്ക്ക് ആവശ്യമായിരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവിനെയും ദൈവത്തിന്റെ വചനത്തിന്റെയും പ്രവൃത്തികളാണ്. അതുകൊണ്ട് കർത്താവ് ആ സഭയോട് പറയുകയാണ്, ദൈവത്തിന്റെ ഏഴ് ആത്മാവുള്ളവനും ഏഴ് നക്ഷത്രങ്ങൾ ഉള്ളവനും അരുളി ചെയ്യുന്നു, എന്റെ പക്കൽ അതുണ്ട്, നിങ്ങൾക്കാവശ്യമുള്ളത് അതാണ്. അതിനെ നമ്മൾ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെയും ദൈവവചനത്തിന്റെയും ശുശ്രൂഷയാണ് നിങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നത്. നമുക്കൊരു വാക്യമെടുക്കാം, യോഹന്നാന്റെ സുവിശേഷം 3:5 കർത്താവൻ നിക്കോദിമോസിനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, എടുത്തെങ്കിൽ വായിക്ക. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കുവാൻ ആർക്കും കഴിയില്ല. ആമേൻ. ഇവിടെ നോക്കണേ, കർത്താവായ യേശു ക്രിസ്തു നിക്കോദിമോസിനോട് പറയുകയാണ്. നിക്കോദിമോസ് കർത്താവിന്റെ അടുക്കൽ വന്ന് തനിക്ക് വീണ്ടും ജനിക്കണം എന്ന് പറഞ്ഞ് തന്റെ സന്നിധിയിൽ കടന്നു വരുന്ന നിക്കോദിമോസിനോട് കർത്താവ് പറയുക, അത് നടക്കണമെങ്കിൽ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം, ഇല്ലെങ്കിൽ നിനക്ക് സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയില്ല. എന്ന് പറഞ്ഞാൽ വചനത്താലും ആത്മാവിനാലും നീ ജനിക്കണം. ഈ വീണ്ടും ജനനം സംഭവിക്കുന്നത് ദൈവത്തിന്റെ വചനത്താലും ദൈവത്തിന്റെ ആത്മാവിനാലുമാണ്. പുരോഹിതൻ തലയിൽ വെള്ളം കുടഞ്ഞാൽ വീണ്ടും ജനനം നടക്കില്ല. പുരോഹിതൻ നമുക്ക് അല്ലെങ്കിൽ പാസ്റ്റർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ വീണ്ടും ജനനം നടക്കില്ല. വീണ്ടും ജനനം നടക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, രോഗസൗഖ്യം കിട്ടിയത് കൊണ്ട് വീണ്ടും ജനനം നടക്കില്ല. സ്വർഗരാജ്യത്തിൽ പോകാൻ രോഗസൗഖ്യം പ്രാപിച്ചുകൊണ്ട് പറ്റില്ല, വീണ്ടും ജനിക്കണം. വീണ്ടും ജനിക്കണമെങ്കിൽ പാസ്റ്റർ മക്കളായി ജനിച്ചതുകൊണ്ട് കഴിയില്ല, ബന്ധുക്കോസ് കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് കഴിയില്ല, എന്നും കൂട്ടായ്മയ്ക്ക് പോയത് കൊണ്ട് പറ്റില്ല, അവിടെ നമ്മുടെ സ്തോത്രവാഴ്ച ഇട്ടത് കൊണ്ട് പറ്റില്ല, പ്രാർത്ഥിച്ചത് കൊണ്ട് പറ്റില്ല. വീണ്ടും ജനനം, സ്വർഗരാജ്യത്തിൽ പോകണമെങ്കിൽ വീണ്ടും ജനനം നടക്കണം. അതാ കർത്താവ് പറഞ്ഞ, വെള്ളത്താലും ആത്മാവിലും ജനിച്ചില്ലെങ്കിൽ നീ സ്വർഗരാജ്യം കണി കാണില്ലെന്ന്. അപ്പോ വീണ്ടും ജനനം സംഭവിക്കുന്ന ദൈവത്തിന്റെ വചനത്താലും ദൈവത്തിന്റെ ആത്മാവിനാലുമാണ്. നമുക്ക് 1 കൊരിന്ത്യരിലേക്കൊന്ന് പോയാൽ, 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 4:15 പൗലോസ് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. പൗലോസ് അവിടെ പറയുന്നത്, നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാർ ഏറെയില്ല. നോക്കണേ, കൊരിന്തരെ നോക്കി പറയുക പൗലോസ്, പറയുക ക്രിസ്തുവേശുവിൽ ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചത്. അപ്പൊ ജനനം, വീണ്ടും ജനനം അവിടെ സംഭവിച്ചത് സുവിശേഷത്താൽ അല്ലെങ്കിൽ വചനത്താൽ. നമ്മൾ 1 പത്രോസിന്റെ ലേഖനം നോക്കിയാൽ അതിന്റെ 1:23 വചനം പറയുന്നത്, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. നോക്കണേ, വീണ്ടും ജനനം നടക്കുന്നത് എങ്ങനെയാണെന്ന്, നിലനിൽക്കുന്ന ദൈവവചനത്താലാണ് നിങ്ങൾ വീണ്ടും ജനിക്കുന്നത്. ഫിലോമോന്റെ ലേഖനം 10 പറയുന്നത്, തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എന്റെ മകനായ ഒനേസിമോസിനു വേണ്ടിയാകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പൗലോസ് തടവിലിരുന്നപ്പോൾ ജനിപ്പിച്ചു. അവിടെ സ്നാനമില്ല, ജയിലിൽ കിടക്കുമ്പോൾ സ്നാനമില്ല, വീണ്ടും ജനനത്തിന് സ്നാനം പോലും.
പോലുമില്ല എന്നർത്ഥം. സ്നാനത്തിലൂടെ വീണ്ടും ജനനം നടക്കില്ല. സ്നാനം വീണ്ടും ജനനം പ്രാപിച്ചവർക്കുള്ളതാണ്, അല്ലാതെ സ്നാനത്തിലൂടെ വീണ്ടും ജനനം നടക്കില്ല. മാമോദീസ്യ മുങ്ങിയാൽ വീണ്ടും ജനനം നടക്കില്ല. വീണ്ടും ജനനം നടന്ന വ്യക്തിയെ വേണം മാമോദീസയ്ക്ക് അതിനെ വേണ്ടി ഉൾപ്പെടുത്തേണ്ടി വരുന്നത്. നമ്മൾ ഒന്നു കൊരിന്ത്യ ലേഖനം 4:15 പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യരെ നോക്കി പറയുന്ന വാക്കാണ്. നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാർ ഏറെയില്ല. ക്രിസ്തു യേശുവിൽ ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചത്. അങ്ങനെ കൊരിന്ത്യ സഭയുടെ ആത്മീക പിതാവെന്ന് പറയുന്നത് പൗലോസാണ്. പൗലോസ് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് അനേകം ഗുരുക്കന്മാരുണ്ടായിരിക്കാം, അനേകം ഗുരുക്കന്മാർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് പിതാവായിരിക്കുന്നത് ഞാനാണ്. എന്നാൽ അതേ ലേഖനത്തിന്റെ 1:14-15 വാക്യങ്ങൾ അതും കൂടെ ചേർത്ത് വായിച്ചാലേ നമുക്കത് ശരിക്ക് ഗ്രഹിക്കാനായിട്ട് കഴിയത്തുള്ളൂ. പൗലോസ് എന്താ പറയുന്നത്? എന്റെ നാമത്തിൽ ഞാൻ സ്നാനം കഴിപ്പിച്ചു എന്നാരും പറയാതെ വണ്ണം ക്രിസ്പോസിനെയും ഗായോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനം കഴിപ്പിക്കായിക കൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നുവെന്നാണ്. അപ്പൊ പൗലോസ് കൊരിന്തിലുള്ള ക്രിസ്പോസിനെയും ഗായോസിനെയും മാത്രമേ സ്നാനം കഴിപ്പിച്ചിട്ടുള്ളൂ, വേറെ ആരെയും സ്നാനം കഴിപ്പിച്ചിട്ടില്ല. ആ കൊരിന്തരെ നോക്കിക്കൊണ്ടാണ് പൗലോസ് ഇപ്പൊ പറയുന്നത്, ഞാനാണ് നിങ്ങളുടെ പിതാവ്. എങ്ങനെ? സുവിശേഷത്താൽ നിങ്ങളെ ജനിപ്പിക്കാൻ കാരണക്കാരനായി തീർന്നത് ഞാനാണ് എന്ന് പറഞ്ഞാൽ സുവിശേഷം നിങ്ങളോട് പറഞ്ഞത് ഞാനാണ്, സത്യവചനം നിങ്ങളോട് ഓർപ്പിച്ചു തന്നത് ഞാനാണ്, രക്ഷിക്കപ്പെടാനുള്ള മാർഗം നിങ്ങളുടെ മുമ്പാകെ വരച്ചു കാണിച്ചത് ഞാനാണ്, അതുകൊണ്ട് സുവിശേഷത്താൽ നിങ്ങളെ ജനിപ്പിച്ചത് ഞാനാണ്. നോക്കണേ, ഇവിടെ നമുക്ക് ഒരു ആർഗ്യുമെന്റ് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ഈ വീണ്ടും ജനനം സ്നാനത്തിലൂടെയാണ് എന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തീയ സമൂഹങ്ങളെ നമുക്കറിയാം. ഈ വീണ്ടും ജനനം സ്നാനത്തിലൂടെയാണ് ലഭിച്ചിരുന്നതെങ്കിൽ പൗലോസിന് ഈ 1 Corinthians 4:15 പറയാൻ സാധിക്കില്ലായിരുന്നു. അവിടെ പറയാ, ഞാനാണ് അവരുടെ ആത്മീക പിതാവെന്ന് ഈ കൊരിന്ത്യ സഭയെ നോക്കി പറയാൻ പൗലോസിന് കഴിയില്ല. കാരണം എന്താ? പൗലോസ് പറയുന്നു, സുവിശേഷം മൂലമാണ് നിങ്ങളെ ഞാൻ ജനിപ്പിച്ചത്, സ്നാനം മൂലമല്ല. അപ്പോ ഇവിടെ പൗലോസിന്റെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം തെളിയുന്നുണ്ട്, വീണ്ടും ജനനത്തിന് സ്നാനം ആവശ്യമില്ല. വീണ്ടും ജനനം ദൈവത്തിന്റെ വചനത്താലും പരിശുദ്ധാത്മാവിനാലുമാണ് നടക്കുന്നത്. സുവിശേഷം പ്രസംഗിക്കുന്നു, വിശ്വസിക്കുന്നവരെ ദൈവം തന്റെ ആത്മാവിനാൽ പരിവർത്തനം നടത്തുന്നു, അവർക്ക് വീണ്ടും ജനനം സംഭവിക്കുന്നു. തടവിൽ കിടക്കുമ്പോൾ, ചങ്ങലയിൽ ബന്ധിതനായി കിടക്കുമ്പോൾ തന്നോടുകൂടെ ജയിലിൽ കിടന്ന ഒരു കുറ്റവാളിയായിരുന്നു, തടവിലാക്കപ്പെട്ടവനായിരുന്നു ഒനേസിമോസ്. ആ ഒനേസിമോസിനെ പൗലോസ് പറയുന്നത്, തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എന്റെ മകനായ ഒനേസിമോസ്. എങ്ങനാ ജനിപ്പിച്ചത്? ആ തടവിൽ വച്ച് കർത്താവിന്റെ സുവിശേഷം ഒനേസിമോസിനോട് പറഞ്ഞു. ആ ഒനേസിമോസ് ആ വചനത്തിന്റെ മുൻപാകെ ഏൽപ്പിച്ചു കൊടുത്തു. ഒനേസിമോസിന് അവിടെ വച്ച് വീണ്ടും ജനനം കിട്ടുകയാണ്. ഒരു കാര്യം പറയട്ടെ, ഈ അന്ത്യകാലത്ത് ഉപദേശം ഒരുപാട് വിട്ടുകളയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുമ്പോ ഈ ഉപദേശ കാര്യം കൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
വീണ്ടും ജനനം പരിശുദ്ധാത്മാവിനാലും ദൈവവചനത്താലും മാത്രം നടക്കുന്നതാണ്. സ്നാനത്താൽ വീണ്ടും ജനനം നടക്കില്ല. സ്നാനം മാനസാന്തരപ്പെട്ടവർ, രക്ഷിക്കപ്പെട്ടവർ, വീണ്ടും ജനനം പ്രാപിച്ചവർ അനുഷ്ഠിക്കേണ്ട കർമ്മമാണ്. അതിനകത്ത് 1% പോലും രക്ഷയുടെ, സാൽവേഷന്റെ എലമെന്റ് ഇല്ല. രക്ഷിക്കപ്പെട്ടു എന്നുള്ളതിന്റെ, ഞാൻ യേശുവിനോട് ചേരുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് നമ്മൾ സ്നാനപ്പെടുന്നത്. ഈ 1 കൊരിന്ത്യർ 12 പോയാൽ അതിന്റെ 13 നമ്മൾ കാണുന്നത് യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ, നാം എല്ലാവരും ഏക ശരീരമാകുമാർ, ഒരേ ആത്മാവിൽ സ്നാനമേറ്റും, എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. നോക്കണേ, പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തുവിന്റെ ശരീരത്തോട് അവരെ ബന്ധിപ്പിച്ചു കഴിഞ്ഞു. എങ്ങനെ? ഏക ശരീരമാകുമാർ. യേശു ക്രിസ്തുവിനോട് അവർ ചേർന്ന് കഴിഞ്ഞു. അത് ബാഹ്യമായ ഒരനുഷ്ഠാനം ഈ സ്നാനത്തിലൂടെ തെളിയിച്ചു കൊടുക്കുകയാണ്. ഞാൻ യേശു ക്രിസ്തുവിനോട് ചേരുന്നു. അതാണ് റോമാലേഖനം 6 വായിക്കുന്നത്, അതിന്റെ 3 അല്ല. യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഒന്നുകൂടെ ഞാൻ ഇവിടെ പറഞ്ഞോട്ടെ, ഉപദേശപരമായി ഇതിന് പ്രാധാന്യമുള്ളത് കൊണ്ട് ഞാനത് ഒന്നുകൂടെ ഉറപ്പിച്ചു പറയുകയാണ്. കാരണം ഇന്ന് പലരും പഠിപ്പിക്കുന്നു, വേർപെട്ട സമൂഹങ്ങളിൽ തന്നെ പഠിപ്പിക്കുന്ന പലരുണ്ട്, രക്ഷിക്കപ്പെടണമെങ്കിൽ വിശ്വസിക്കുകയും സ്നാനപ്പെടുകയും ചെയ്യണം. വെള്ളത്താലും ആത്മാവിനാലും എന്ന് പറയുന്നത് സ്നാനവും ആത്മാവുമാണെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. ഈ സഭയോടുള്ള ദൂതിൽ അത് കർത്താവ് ആദ്യം പറയുക മാത്രമല്ല, അവരോട് വീണ്ടും പറയുന്ന വാക്ക് അവരുടെ പ്രവൃത്തി പൂർണതയുള്ളതായി കണ്ടില്ല. 3 വെളിപ്പാട് പുസ്തകം 3:2 നോക്കിക്കേ, ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്ക, ഞാൻ നിന്റെ പ്രവൃത്തി എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണതയുള്ളതായി കണ്ടില്ല. അപ്പോ നമ്മളവിടെ നോക്കണേ, അവരുടെ പ്രവൃത്തി കർത്താവ് പൂർണതയുള്ളതായി കാണാത്തതിന്റെ കാരണം ആ പ്രവൃത്തി പൂർണതയുള്ളതല്ലായിരുന്നു. എന്താ അതിന്റെ കാരണം? Their work was unfulfilled. അത് പൂർത്തീകരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. നോക്കണേ, ഈ നവോത്ഥാനം വാസ്തവത്തിൽ ആ കാലഘട്ടങ്ങളിൽ കർത്താവ് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല. വചനത്തിലേക്ക് മടങ്ങി വന്നു, ശരിയാണ്. വിശ്വാസത്തിലുള്ള നീതീകരണത്തിലേക്ക് കടന്നു വന്നു, ശരിയാണ്. അത് പഠിപ്പിച്ചു, ശരിയാണ്. എങ്കിലും നോക്കിക്കേ, സഭയ്ക്ക് എന്ത് സംഭവിച്ചു? വീണ്ടും സഭ ആ കാത്തോലിസത്തിന്റെ സിസ്റ്റം പോലെ തന്നെ വേറൊരു സിസ്റ്റം ഉള്ളതായി മാറി. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു, ഈ കാത്തോലിക് പ്രീസ്റ്റിന് പകരം അവരുടെ പുരോഹിതന്മാരെ അവർ കൊണ്ടുവരാൻ തുടങ്ങി. ഈ റിഫോർമേഷൻ കാലഘട്ടത്തിന്റെ ആരംഭ സമയത്ത് പ്രസംഗിച്ച പ്രാസംഗികന്മാർ വാസ്തവത്തിൽ ശരിയായ രീതിയിൽ മാനസാന്തരപ്പെട്ട് വീണ്ടും ജനിച്ച ദൈവമക്കളായിരുന്നു. എന്നാൽ ഈ പൗരോഹിത്യം ഇതിനകത്തേക്ക് കടന്നു വന്നതോടുകൂടെ ഈ പുരോഹിതന്മാരെ ആക്കണമെങ്കിൽ
അവർക്ക് അക്കാഡമിക്കൽ ക്വാളിഫിക്കേഷൻ വേണം എന്ന് വ്യവസ്ഥ വന്നു. അവർക്ക് പഠിത്തം വേണം. ഈ പഠിത്തം വേണം എന്ന കാര്യത്തോടുള്ള ബന്ധത്തിൽ അവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? രക്ഷിക്കപ്പെടാത്തവന് ഈ ട്രെയിനിങ് കൊടുത്തു. തിയോളജിക്കൽ ട്രെയിനിങ്ങും അക്കാഡമിക്കൽ ട്രെയിനിങ്ങും ഒക്കെ കൊടുത്തു. അവരെ പുരോഹിതന്മാരാക്കാൻ തുടങ്ങി. ഇന്നും നമ്മൾ നോക്കിക്കേ, ഇതൊക്കെ തന്നെയല്ലേ ഇന്നും സംഭവിക്കുന്നത്? വീണ്ടും ജനിക്കാത്തവരെ കൊണ്ട് ദൈവീക ശുശ്രൂഷകൾ ചെയ്യുവാൻ അക്കാഡമിക്കൽ ക്വാളിഫിക്കേഷന് പ്രാധാന്യത കൊടുത്തുകൊണ്ട് അവരെ പഠിപ്പിച്ച് അവരെ പുരോഹിതന്മാരാക്കി ഉയർത്തുന്ന ഒരു കൂട്ടം പ്രോട്ടസ്റ്റന്റ് കൂട്ടം ഇവിടെ ആരംഭിച്ചു. നോക്കണേ, സഭയ്ക്ക് പറ്റുന്ന ദൗർബല്യം നോക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഈ നവോത്ഥാനത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ വീണ്ടും ജനിച്ചവരായിരുന്നു പ്രാസംഗികന്മാർ, ദൈവദാസന്മാർ. എന്നാൽ കാലം അല്പം കഴിഞ്ഞപ്പോ ഈ ദൈവദാസന്മാരാർക്കും ട്രെയിനിങ് കിട്ടിയവരല്ല. എന്നാൽ കാലം അല്പം കഴിഞ്ഞപ്പോ ഈ റോമനിസം പോലെ, ആ റോമൻ മതസംഹിത പോലെ തന്നെ വീണ്ടും ജനിക്കാത്തവരെ റിലീജിയസ് ട്രെയിനിങ് കൊടുത്ത് ആ നിലയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയെങ്കിൽ അവർ നയിക്കുന്ന സഭയുടെ സ്ഥിതി എങ്ങനെ ആയിരിക്കും? യേശുക്രിസ്തു അതുകൊണ്ടാണ് അവരോട് പറഞ്ഞത്, നിനക്കൊരു പേരുണ്ട്. ഒന്നാം വാക്യത്തിന് മൂന്നാമ വെളിപ്പാട് മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിന്റെ അവസാന ഭാഗം, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട്. എന്നിട്ട് കർത്താവ് പറയാ, ഞാൻ നോക്കിയിട്ട് നീ മരിച്ചവനാ, പക്ഷേ നിന്റെ പേര് നീ പറഞ്ഞു നടക്കുന്നത് നിനക്ക് ജീവനുണ്ടെന്ന. യു ഹാവ് എ നെയിം, യു ഹാവ് അക്വയർഡ് എ നെയിം. ഒരു പേര് നീ സമ്പാദിച്ചെടുത്തിട്ടുണ്ട്, പേരിന്റെ അറ്റത്ത് ഡിഗ്രിയുമുണ്ട്, എങ്കിലും നീ മരിച്ചവനാണ്. എന്തൊരു അപകടമാണെന്ന് നോക്കിക്കേ. ഈ പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകൾ എങ്ങനെയുണ്ടായി? എന്നാൽ അവരുടെ മധ്യത്തിൽ എങ്ങനെ ഈ മരിച്ചവർ കടന്നു വന്നു? ഇതിന്റെ ഇടയിൽ ഒരു പേരവര് സമ്പാദിച്ചു. ഈ പേരിനോടുള്ള ബന്ധത്തിൽ, അതായത് ജീവനുള്ളവൻ എന്ന് നിനക്ക് പേർ. നമ്മൾ വീണ്ടും ഈ കാലഘട്ടത്തെക്കുറിച്ച് വിലയിരുത്തിയാൽ, ഇന്ന് വരെയുള്ള സഭാചരിത്രം നമ്മൾ പഠിച്ചാൽ, പേരുകൾ ആസ്പദമാക്കി സഭകൾ ഉണ്ടായ ഒരു കാലഘട്ടം ഇതാണ്. പേരുകളെ അടിസ്ഥാനമാക്കി അനേകം പ്രോട്ടസ്റ്റന്റ് സഭകൾ ഉണ്ടായി. അങ്ങനെ സഭകളുണ്ടായ ഒരു കാലഘട്ടം ചരിത്രത്തിൽ മറ്റൊന്ന് കാണാൻ കഴിയില്ല. ഉദാഹരണം പറഞ്ഞാൽ, ലൂതറിന്റെ പേരിൽ, മാർട്ടിൻ ലൂതറിന്റെ പേരിൽ ലൂതറിനിസം ഉണ്ടായി, കാൽവിന്റെ പേരിൽ കാൽവിനിസം ഉണ്ടായി, വെസ്ലിയുടെ പേരിൽ മെത്തഡിസം ഉണ്ടായി, ഓരോ ഉന്നത നേതാക്കന്മാരുടെ പേരിൽ സഭകൾ സ്ഥാപിക്കാൻ തുടങ്ങി. ഇംഗ്ലണ്ടിൽ ആ രാഷ്ട്രത്തിന്റെ ഒരു സഭ പോലെ ആംഗ്ലിക്കൻ സഭ ഉടലെടുത്തു. ജർമ്മനിയുടെ സ്റ്റേറ്റ് സഭയായി ലൂതറിനിസം ഉണ്ടായി. ഇതെല്ലാം പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളാണെങ്കിലും ഓരോ പേരിനെ ആസ്പദമാക്കി സഭകൾ ഉടലെടുക്കാൻ തുടങ്ങി. അവരുടേതായ പ്രാർത്ഥനകൾ എഴുതി പിടിപ്പിച്ചു. അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായി ആരാധനയും പ്രാർത്ഥനയും ഒക്കെ ആയപ്പോൾ, അവിടെയെല്ലാം ഒരു കാര്യം ശ്രദ്ധിക്കുവാൻ കഴിയുമെന്ന് പണ്ഡിതന്മാരായ ദേവദാസന്മാർ പറയുന്നു. അവിടെയെല്ലാം വചനത്തിന് അത്ര പ്രാധാന്യം കൊടുക്കാത്തില്ല. ദൈവവചനത്തിന് കൊടുക്കേണ്ട സ്ഥാനത്തിന് പകരം മറ്റു പല കാര്യങ്ങളിൽ, ആചാര അനുഷ്ഠാനങ്ങളിൽ പ്രാധാന്യത കൊടുത്ത് അവരുടേതായ പ്രാർത്ഥനാ പുസ്തകങ്ങളും ഒക്കെ ഇറക്കി മുന്നോട്ട് പോയി.
അത് വെറും ആചാരമായി മാറി. നമ്മൾ ചരിത്രത്തിലേക്ക് അവഗ്രഹിച്ചാൽ ഇസ്രായേലിന്റെ മധ്യത്തിലും ഇത് തന്നെ സംഭവിച്ചു. ഈ കാലഘട്ടത്തോടുള്ള ബന്ധത്തിൽ ഇന്നും നിലനിൽക്കുന്ന സഭകളായതുകൊണ്ട് അങ്ങനെയുള്ളവരോട് ചൂണ്ടിക്കാണിക്കുവാൻ ഉതകുന്ന ഒന്ന് രണ്ട് വാക്യം പറഞ്ഞ് ഞാനിവിടെ നിർത്താം. യെശയ്യാവ് 29-ാം അധ്യായം. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സത്യത്തിലും ആത്മാവിലുമുള്ള ആരാധനയാണ്. എന്നാൽ 29:13 ദൈവം പറയുന്നു, ഈ ജനം അടുത്തു വന്ന് വായികൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കിൽ നിന്ന് ദൂരത്തകറ്റി വെച്ചിരിക്കുന്നു. എന്നിട്ട് കർത്താവ് ഇച്ചിരൂടെ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞു, എന്നോടുള്ള അവരുടെ ഭക്തി മനപ്പാടമാക്കിയ മാനുഷ കൽപ്പനയത്രേ. എന്തൊരു ഭയങ്കരമാണെന്ന് നോക്കിയേ, ദൈവത്തോടുള്ള ഭക്തി മനുഷ്യൻ മനപ്പാടമാക്കി വെച്ചിരിക്കുന്ന മാനുഷിക കൽപ്പനകൾ എത്ര സത്യമാണെന്ന് ശ്രദ്ധിച്ചേ. ഒരു കാലഘട്ടത്തിൽ യഹൂദിനെ നോക്കി ദൈവം പറഞ്ഞു, എന്നോടുള്ള അവരുടെ ഭക്തി മനപ്പാടമാക്കിയ മാനുഷിക കൽപ്പനയാണ്. ആ ലിറ്റർജി ബുക്കുകളൊക്കെ കാണാതെ അറിയാം, പള്ളിയിൽ പോയി നിന്നാൽ ആ പുസ്തകമൊക്കെ മുഴുവൻ കാണാതെ പറയും. ഏതെല്ലാം മനപ്പാടമാക്കിയ മാനുഷിക കൽപ്പനകളായി ഇതെല്ലാം മാറ്റപ്പെട്ട ഒരു കാലം. നമ്മുടെ സമയം തീർന്നിരിക്കുക. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന ആരാധന ഏതാ? ഇറ്റ് ഷുഡ് ബി ഫ്രം ദ സ്പിരിറ്റ്. മനുഷ്യന്റെ ഉള്ളിൽ നിന്ന്, മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിലെ നന്ദിയിൽ നിന്ന്. ദൈവം നമ്മുടെ പ്രാണന് വേണ്ടി 2000 ആണ്ടുകൾക്ക് മുമ്പ് ചെയ്തതോർത്ത് ആത്മാവിൽ നിന്ന് പൊങ്ങി വരേണ്ടതാണ് ആരാധന. ഞാൻ തൽക്കാലം അങ്ങനെ പറഞ്ഞ് അനങ്ങ് നിർത്തുക. മാനുഷിക കൽപ്പനകൾ മനപ്പാടമാക്കിയാൽ ദൈവം നമ്മിൽ പ്രസാദിക്കില്ല. ദൈവം ആരാധിക്കുന്നത് ജീവനും വിശുദ്ധിയുമുള്ള ആരാധനയാണ്. ദൈവം ആഗ്രഹിക്കുന്ന ആരാധന നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടതാണ്. ദൈവം ആഗ്രഹിക്കുന്ന ആരാധന ദൈവം നമ്മോട് കാണിച്ച സ്നേഹത്തിനെ നമ്മുടെ ഉള്ളിലിട്ട് അയവിറക്കി അതിൽ നിന്ന് വരേണ്ട ആരാധനയാണ്. നമുക്ക് വീട് തന്നതുകൊണ്ടോ, കാറ് തന്നതുകൊണ്ടോ, ജോലി തന്നതുകൊണ്ടോ, കുഞ്ഞുങ്ങളെ തന്നതുകൊണ്ടോ, ആരോഗ്യം തന്നതുകൊണ്ടോ അല്ല നാം ദൈവത്തെ ആരാധിക്കുന്നത്. പിന്നെയോ നമ്മുടെ പ്രാണന് വേണ്ടി ദൈവം ചെയ്തതോർത്ത് ദൈവത്തെ ആരാധിക്കണം. ഇന്ന് രാത്രി കാലം ഈ വചനം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പ്രാണന് വേണ്ടി ദൈവം ചെയ്തതോർത്ത് ദൈവത്തിന് ആരാധന അർപ്പിക്കുവാൻ, ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തെ ആരാധിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന ആഗ്രഹത്തോടെ ഞാൻ എന്റെ വാക്കുകളെ ഇങ്ങനെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ.